ശബരിമലയിൽ മൂന്നാം ഘട്ട ലേലത്തിലും എടുത്തത് 20-ൽ താഴെ കടകൾ മാത്രം. ദേവസ്വം ബോർഡ് നിശ്ചയിച്ച തുകയിലും 25% കുറച്ചാണ് മിക്ക കടകളും ലേലം കൊണ്ടത്. ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ നിയന്ത്രണം വരുന്നതിനാലാണ് കടകൾ ലേലത്തിലെടുക്കാൻ വ്യാപാരികൾ തയ്യാറാവാത്തത്. മണ്ഡലകാലം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്ന് ഘട്ട ലേലങ്ങൾ നടത്തിയെങ്കിലും വിറ്റുപോയത് നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തുമായി 25-ൽ താഴെ കടകൾ മാത്രം. കഴിഞ്ഞ ദിവസം നടന്ന മൂന്നാം ഘട്ട ലേലത്തിലാണ് 20-ഓളം കടകൾ വിറ്റുപോയത്. പമ്പയിൽ കരുക്ക് വിൽക്കുന്ന സ്റ്റാൾ 45 ലക്ഷം രൂപയ്ക്ക് പോയതൊഴിച്ചാൽ മറ്റെല്ലാ കടകളും ദേവസ്വം ബോർഡ് നിശ്ചയിച്ചതിലും 25% കുറഞ്ഞ തുകയ്ക്കാണ് ലേലം കൊണ്ടത്. ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാലാണ് കടകൾ ലേലം കൊള്ളാൻ വ്യാപാരികൾ തയ്യാറാവാത്തത്. 216 ഇനങ്ങളാണ് പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിലായി ലേലം കൊള്ളേണ്ടത്. വ്യാപാരികൾ വിട്ടുനിൽക്കുന്നതിനാൽ ഇതിൽ കുറെ കടകൾ ബോർഡ് ഒഴിവാക്കിയിരുന്നു. കടകൾക്ക് 80% നിരക്കെങ്കിലും കുറവ് വരുത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഈ മാസം 9-ന് വീണ്ടും ലേലം നടക്കും. 2018-ൽ ലേലത്തിലൂടെ 45 കോടിയും 2019-ൽ 35 കോടിയും ലഭിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ലഭിച്ചത് 4 കോടി മാത്രമായിരുന്നു. മുൻവർഷത്തെ അതേ അവസ്ഥ തന്നെയാണ് ഈ വർഷവും. നടവരവ് കൂടാതെ ദേവസ്വം ബോർഡിൻ്റെ പ്രധാന വരുമാന മാർഗമായിരുന്നു ശബരിമലയിലെ കുത്തകലേലം. ജനം, പത്തനംതിട്ട.